From the serene beaches of southern Kerala comes a story of dreams, determination, and destiny. This is Premish's story. Premish, നിന്റെ ഏറ്റവും വലിയ ഡ്രീം എന്താ? എന്റെ ഡ്രീം ഇന്ത്യൻ ടീമിൽ കളിക്കുന്നതാണ്. അത് കണ്ടിട്ട് എൻ്റെ അമ്മയും പപ്പയും സന്തോഷപ്പെടുത്തിയിരുന്നു. ഞാൻ 2022 എസ് എം ആർ സി ഫുട്ബോൾ അക്കാഡമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ പ്രമീഷിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. സർ, ഫുട്ബോൾ ഈസ് റിയലി ടാലൻറ്റഡ് ഗൈ, ഈസ് റിയലി ഗുഡ്, ഹി കാൻ ഡു വണ്ടേഴ്സ്. പ്രമീഷ്, സോ വെൻ ഐ കേം ടു കിക്ക് സ്റ്റാർട്ട് ആഫ്റ്റർ 1.5 years back, സോ ഐ ജസ്റ്റ് സോ ഹിസ് പൊട്ടൻഷ്യൽ. സോ ഹി വാസ് പ്ലേയിങ് ഗുഡ്, ഹിസ് പൊട്ടൻഷ്യൽ വാസ് എക്സ്ട്രാഡിനറി. എൻ്റെ പേര് പ്രമീഷ്, വയസ്സ് 17. ഞാൻ കേരളത്തിൽ നിന്നാണ്, കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇപ്പോൾ കളിക്കുന്നത് കിക്ക് സ്റ്റാർട്ട് എഫ് സി വേണ്ടിയാണ്. പിന്നെ കർണാടക സ്റ്റേറ്റിന് വേണ്ടി അണ്ടർ 21 ലീഗ് കളിച്ചു. ഞാൻ കളിച്ചോളുന്നത് എസ് എം ആർ സി ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. ഞാൻ 2nd class പഠിക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് കളിക്കാൻ കൊണ്ടുപോയത്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഫുട്ബോൾ കളിച്ചത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഫുട്ബോളാണ് എൻ്റെ ജീവിതം. എന്നെ അവിടെ ട്രയൽസിന് കൊണ്ടുവന്നത് സീസേട്ടനാണ്. ഹായ്, ഞാൻ സീസൺ, മുൻ കേരള സന്തോഷ് ട്രോഫി സ്റ്റേറ്റ് ടീം ക്യാപ്റ്റനാണ്. അവന് അവൻ്റെ ആ നാച്ചുറൽ ക്വാളിറ്റി അതെന്നെ ഇമ്പ്രസ് ചെയ്തു. പിന്നെ അതുമാത്രമല്ല അവൻ്റെ ഹാർഡ് വർക്കിങ്. അപ്പോൾ അവന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെന്ന് തോന്നിയിട്ടാണ് അവനെ കിക്ക് സ്റ്റാർട്ടിൻ്റെ ആ ഒരു ട്രയൽസിന് അറ്റൻഡ് ചെയ്യിപ്പിക്കുകയും അവർക്കത് ഇഷ്ടപ്പെടുകയും അവന് മുന്നോട്ടുള്ള ബാക്കി ഈ അറ്റ് പ്രസൻറ്റ് വരെ ഈ ഒരു സമയം വരെ അവന് അവൻ്റെ എഡ്യൂക്കേഷൻ അവൻ്റെ കളി എല്ലാ കാര്യങ്ങളും നോക്കിയത് കിക്ക് സ്റ്റാർട്ട് എഫ് സി ആണ്. ഇപ്പോൾ കിക്ക് സ്റ്റാർട്ട് എഫ് സി തന്നെയാണ് അവന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നത്, പിന്നെ അവൻ ലെറ്ററിലേക്ക് പോകാനും കാരണം. പിന്നെ അതുകൂടാതെ തന്നെ കിക്ക് സ്റ്റാർട്ട് എഫ് സിയും ഞാനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് ലക്ഷ്മൺ, അദ്ദേഹമാണ് കിക്ക് സ്റ്റാർട്ട് എഫ് സിയുടെ CEO ആൻഡ് ഹെഡ് കോച്ച് ഓഫ് സീനിയർ ടീം എവറിത്തിങ്. അപ്പോൾ അദ്ദേഹവും ഞാനും തമ്മിലുള്ള ബന്ധമാണ് എന്നെ കിക്ക് സ്റ്റാർട്ട് എഫ് സിയിലോട്ട് എത്തിച്ചതും. കിക്ക് സ്റ്റാർട്ട് എഫ് സി എൻ്റെ സ്വന്തം പാരൻറ് ക്ലബ് പോലെ എനിക്ക് ആകാൻ കാരണം. അദ്ദേഹം തന്നെയാണ് ഈ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി പ്രമീഷിനെ എത്തിച്ചു കൊടുത്തതും. അദ്ദേഹവും അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കിക്ക് സ്റ്റാർട്ട് എഫ് സിയിലെ എല്ലാ അംഗങ്ങളുമാണ്. അപ്പോൾ എനിക്ക് ഇവരെല്ലാവരും വളരെ പ്രധാനപ്പെട്ടവരും കൂടെയാണ്. അതിനാൽ ഞാൻ ഇവർക്കെല്ലാവർക്കും എൻ്റെ ഒരു നന്ദിയും കടപ്പാടും ഞാൻ അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടു. പിന്നെ ഈ ഫസ്റ്റ് ഡേ പ്രാക്ടീസ് ഇറങ്ങുക പേടിയായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പേടിയില്ലായിരുന്നു. എനിക്കിവിടെ ഫെസിലിറ്റി എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ എനിക്കിവിടെ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ രാജേഷ് കോച്ചാണ് എന്നെ സ്കൗട്ട് ചെയ്തത്. ഐ എം രാജേഷ്, കോച്ച് ഫോർ കിക്ക് സ്റ്റാർട്ട് എഫ് സി. പ്രമീഷ്, വി മെറ്റ് ഹിം ലൈക്ക് വി വെന്റ് ഫോർ ദ സ്കൗട്ടിംഗ് ഇൻ പൊഴിയൂർ കേരള. വി മെറ്റ് ഹിം ദേ ആൻഡ് വി സ്കൗട്ടഡ് ഫ്രം ദേ in 21-22 season. Yeah. As a footballer, he's a really talented guy, right? As a, like, he's really good. He can do wonders. He's really good, talented guy, and he's very shy. A reserved type of guy. His first time he came here, and he struggled to talk with everybody like that. But game, so based on his game, it's totally opposite. He's really good. Man, 2022 lana aadyamaayittu kick start aayittu kalikkunnathu. അപ്പോൾ 14 ഞാൻ കളിച്ചത്. അപ്പോഴാണ് എനിക്കറിയാം എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് ആരെ അറിയത്തില്ലായിരുന്നു ഇവിടെ. അപ്പോഴാണ് ഞാൻ ആദ്യം മീറ്റ് ചെയ്തത്. അപ്പോൾ ആദ്യം പറഞ്ഞ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇത് എൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരെയും ഫ്രണ്ട്സായി. ഇപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് മാത്രമല്ല, ബ്രദേഴ്സാണ്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ രാജേഷ് കോച്ചാണ് എന്നെ കോച്ച് ചെയ്തത്. അപ്പോൾ എനിക്ക് നിറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് പ്രോബ്ലം, പിന്നെ എങ്ങനെ കളിക്കണമെന്ന് കുറച്ച് അറിയത്തില്ല. അപ്പോൾ രാജേഷ് കോച്ചാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ
ഷൂട്ടിങ് പ്ലേസ് ഷൂട്ടിങ് ചേർന്നത് അത് പ്ലേസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മെയിൻ പ്രോബ്ലം വാട്ട് ഹി ഫേസ്ഡ് ഹിയർ വൺസ് ഹി കംസ് ഹിയർ ഇസ് ഓൺ ദ ലാംഗ്വേജ്. സോ ഐ വാസ് ടു മച്ച് ലൈക് വെൻ ഐ വാസ് ടോക്കിംഗ് ദ സെയിം ലാംഗ്വേജ് ഈസ് വെരി മച്ച് അറ്റാച്ച്ഡ് ടു വിത്ത് മീ. സോ ഇൻ ദാറ്റ് വേ ഐ തിങ്ക് ഹി വാണ്ട്സ് ടു മൈ ഹെൽപ്പ് ഓൾ ദ ടൈം. സോ ഐ തിങ്ക് he have the quality but only the thing is he want all the help from my side as well. We have done it, it's only just need to some little bit help. He have what we are telling and he is really understanding. ഇപ്പോ ഞാൻ കളിക്കുന്നത് KSF Under-21 ലീഗ് ആണ്. തിരുകോച്ച് ആണ് എൻ്റെ കോച്ച്. പിന്നെ തിരുകോച്ചിനോട് കളിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അതിൽ നിന്ന് ഞാൻ നിറച്ച് ഇമ്പ്രൂവ്മെന്റ് ചെയ്തിട്ടുണ്ട്. My name is Tiro. I'm Kickstart Under-21 coach. So when I came to Kickstart after 1.5 years back, so I just saw his potential. So he was playing good. His potential was extraordinary. So when he came to under me in Under-17 team, so I thought I want to use him in all positions because he's having that type of caliber he's having. So I thought, okay, let him use in wing or midfield or striker. So I used him. So whichever position he plays, he gives his best. So other than football, he is completely good disciplined player, hard worker, then he gives all out in everything. So I want to use him in striker position. He is having left and right, both the foot was very strong, so he can shift to both the sides. So in long range shooting also he was extraordinary. So his playing style is reading game and using his presence of mind was extraordinary. So that's why we are using him in all the positions. ഞാൻ ഇവിടെ വന്നപ്പോൾ കോച്ചസും ഫ്രണ്ട്സും മാത്രമല്ല എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, മാനേജ്മെൻറ്റ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. അപ്പോഴാണ് ഷെയർ കോച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് പഠിക്കണം, അതാണ് ഇമ്പോർട്ടൻ്റ് എനിക്ക്. പിന്നെ എനിക്ക് ട്യൂഷനും മറ്റു കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യാറുണ്ട്. Pramesh is a great kid. He has the right attitude a footballer needs to have. He's very focused. Getting an opportunity to travel to Tottenham for training and trials. Over and above, we've been focusing on his education. We've invested more than 2.5 years to ensure that he's completing his 12th standard. And he is committed to it. So our promise to every child who's in Kickstart is to ensure they get a good graduation done under their belt. From the football perspective, he's doing great. He's got the right attitude, but we still polish him in terms of his shyness, his communication, and a whole lot of things to do that is required for him to become a great player. Shayur sir enda phone le call cheythu appo switch off annu ende ellam choichu endu enda phone switch off annu naan parnu enda phone potti annu appo enikku rendu divasathinadu enikku oru pudhiya phone anju akiyo jenna oru vaadu support cheyittund. ലക്കി സാർ എപ്പോഴും പറയാറുണ്ട് ഡിസിപ്ലിൻ ആയിരിക്കണം പിന്നെ ഹംബിൾ ആയിരിക്കണം എന്ന്. അതിനാ ഒരിക്കലും മറക്കത്തില്ല. I remember how Pramesh came. I had requested season on my senior player who represented Kickstart. So when Pramesh came to Kickstart initially, he just came to represent, you know, just a tournament. But then when he was practicing, I could see that something very different in this kid, the way he was taking the ball. So I knew that he was only able to play football and to create waves, which he is doing. Every time he sees me, he always asks me, coach, what I need to improve. I think that humility that he carries, idea that, and that is something that I wanted to improve, you know, always have it. And I told him, Maga, if you want to be really a successful football player, you need to be disciplined, dedicated, be humble, and be true to your team. And I think that's what he's been doing. It is. I see him in a bigger picture, especially not only for India, but also to play in abroad. I want to show that people like Pramesh has to be in Europe playing something big. The bigger leads, and I hope he does that. And we're very proud of Pramesh. Let's keep working hard. അതുകൊണ്ടാണ് എനിക്ക് കിക്സ്റ്റാർട്ട് ക്ലബ് മാത്രമല്ല എൻ്റെ ഫാമിലിയാണ്. നമസ്കാരം, ഞാൻ പ്രമേശിന്റെ പപ്പയാണ്. ഞങ്ങൾക്ക് 3 മക്കളുണ്ട്. 3 മക്കളിൽ 2-ാമത്തെ ആളാണ് പ്രമേശ്. മറ്റുള്ള 2 പേരും സ്പോർട്സിലൊക്കെ കളിക്കുന്നുണ്ട്. സ്പോർട്സ് സ്കൂളിൽ കളിക്കുകയാണ്. പ്രമേശ് നന്നായിട്ട് കളിക്കും. നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ ചെന്ന് കളിച്ച് ഏത് നേരം രാവിലെ വൈകുന്നേരം ഏത് നേരം നോക്കിയാലും കളി തന്നെയാണ്. നേരത്തിന് ആഹാരം കഴിക്കുന്ന കുറവാണ്. കളി കളിയൊന്നും പറഞ്ഞ് നടക്കണം. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ നല്ല ചെന്നൈയിലെ ഒരു സ്പോൺസർ ഇങ്ങനെ
അവനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ കളിപ്പിച്ച് അവിടെ നന്നായിട്ട് കളിച്ചു വന്നുള്ള ന്യൂസ് ഉണ്ടായിരുന്നു. കളിച്ചെടുത്ത് വന്നപ്പോൾ പിന്നെ കൊറോണ ആയി. കൊറോണ വന്നപ്പോഴേ മോൻ നാട്ടിലേക്ക് മടങ്ങി വരേണ്ടി വന്നു. ഒരു വർഷം കൂടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അപ്പോൾ നാട്ടിൽ നിന്നപ്പോഴും പല ക്ലബുകളിൽ ഇങ്ങനെ കളിക്കുമായിരുന്നു. കളിച്ച് നിലവും കളിയാണ്, കളിച്ച് കളിച്ച് അങ്ങനെ ഈ കളി കണ്ടിട്ട് സ്പോൺസർ നമ്മുടെ സീസൺ സാറാണ് അങ്ങോട്ട് ബാംഗ്ലൂർ ടീമിലേക്ക് അയച്ചത്. അപ്പോൾ അവിടെ നല്ല കളിയും പഠിത്തം കൊണ്ടെന്ന് പറഞ്ഞ് സന്തോഷം. പിന്നെ ഞങ്ങൾ എനിക്കെന്ന് വെച്ചാൽ ഞാൻ കടൽപ്പണിക്കാരനാണ്, മീൻ പിടിക്കാൻ പോകുന്ന ആളാണ്. എനിക്ക് മുട്ടുവേദന കാരണം എന്നും പണിക്ക് പോകാനും പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ വീട്ടിൽ ഒരു മാസത്തിൽ പണിക്ക് പോകുമെങ്കിൽ ഒന്നോ ഒന്നൊരാഴ്ച ഇങ്ങനെ പണിക്ക് പോകുന്നു. പിന്നെ ബാക്കി ദിവസങ്ങളും നാട്ടിലാണ്, വീട്ടിലാണ് പണിക്കൊന്നും പോകാതെ വരുമാനം കടലിൽ കിട്ടുമ്പോൾ കിട്ടുന്നു, എന്തെങ്കിലും കുറച്ച് ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലാത്തപ്പോൾ അങ്ങനെ വരുന്നത് സമൂഹമാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോവാണ്. അപ്പോൾ ഞങ്ങളുടെ മകനെ ഇവിടെ വരെ എത്തിച്ച എല്ലാ നമ്മുടെ മോനെ കോച്ചസ് എല്ലാ കോച്ചസിനും മകന് ഇവിടെ വരെ എത്തിപ്പെടാൻ വേണ്ടി ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും അവൻ്റെ അവൻ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരും ഉണ്ടാകണമെന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് നന്ദി. നമസ്കാരം. എൻ്റെ ഡ്രീം ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്നാണ്. അത് കണ്ടിട്ട് എൻ്റെ അമ്മയും പപ്പയും സന്തോഷപ്പെടുത്തിയിരും. പപ്പയെ കടൽപ്പണിക്ക് പോകാതാക്കണം, ഫാമിലിയെ കംഫർട്ടബിൾ ആക്കണം. ഇതെന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇന്ത്യൻ്റെ വെളിയിൽ പോകുന്നത്. ഇത് നല്ല ഒരു എക്സ്പീരിയൻസാണ്. പിന്നെ ലണ്ടനിൽ പോയി എനിക്ക് നിറച്ച് സ്ഥലങ്ങൾ കാണണം, സ്റ്റേഡിയം കാണണം, പിന്നെ അവിടെ നിന്ന് എനിക്ക് നിറച്ച് പഠിക്കാം അവരെങ്ങനെ കളിക്കുന്നതെന്നൊക്കെ. പിന്നെ ഫുഡ് എനിക്ക് അറിയത്തില്ല എങ്ങനെയെന്ന്. മൈ വിഷസ് ടു പ്ലേ ടു സി എം ഇൻ ഇന്ത്യൻ കളർ. മേ ബി ഐ ഹോപ്പ് വെരി സൂൺ വി വിൽ സീ ഹിം ഇൻ നാഷണൽ ടീം കളർ. Of course, the goal is for him to play India, represent India. ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ചാൽ അതിന് ഏറ്റവും വലിയ കാരണം കിക്ക് സ്റ്റാർട്ടാണ്.